കൂട്ടുകാരെ, എല്ലാവർക്കും ദി ചൂസ് വേൾഡ് ഓഫ് ഹാപ്പിനെസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഒക്കെ ഇരിക്കുക കേട്ടോ. ഇന്ന് വീഡിയോ ചെയ്യുന്നത് ഇംപ്ലാന്റേഷൻ സമയത്ത്, അതായത് ഓവുലേഷൻ കഴിഞ്ഞുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ചുമ, തുമ്മൽ, ജലദോഷം എന്നീ കാരണങ്ങൾ നിങ്ങളുടെ ഇംപ്ലാന്റേഷനെ അഫക്റ്റ് ചെയ്യുമോ, അതായത് നിങ്ങളുടെ ഗർഭിണിയാകാനായിട്ടുള്ള സാധ്യതയെ ബാധിക്കുമോ എന്നൊരു വിഷയത്തെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഒരുപാട് പേര് ഈ ഒരു സംശയത്തെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ. അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓവുലേഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും എഗ്ഗ് പുറത്തേക്ക് വരുന്ന ദിവസമാണ് ഓവുലേഷൻ ഡേ. ഈ എഗ്ഗ് പുറത്തേക്ക് വരുന്ന ദിവസമാണ് നിങ്ങൾ ഇൻ്റർകോഴ്സ് ചെയ്യേണ്ടതും ഇൻ്റർകോഴ്സ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഗർഭിണിയാകാനായിട്ട് സാധ്യതയുള്ളത്. ഏകദേശം ഒരു 24 മണിക്കൂർ മുതൽ 32 മണിക്കൂർ വരെ. ഈ 32 മണിക്കൂർ എന്നുള്ളത് വാലിഡ് ആയിട്ടുള്ളൊരു കണക്കാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്നാലും ഒരു 24 മണിക്കൂർ വരെയൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ ഈ എഗ്ഗ് ഉണ്ടാകും. ആ ഒരു സമയത്ത് നിങ്ങൾ ഇൻ്റർകോഴ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗർഭിണിയാകാനായിട്ടുള്ള സാധ്യതയും വളരെയധികം കൂടുതലായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഓവുലേഷൻ ടൈം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇംപ്ലാന്റേഷൻ നടക്കുന്ന ഒരു സമയമുണ്ട്. ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയം എന്ന് പറയുന്നത് ഈ ഓവുലേഷൻ കഴിഞ്ഞ് നിങ്ങളുടെ എഗ്ഗും സ്പേമും ജോയിൻ ചെയ്തതിന് ശേഷം ഇത് നിങ്ങളുടെ എൻഡോമെട്രിയത്തിൽ വന്ന് പറ്റിപ്പിടിക്കുന്ന ഒരു സമയമുണ്ട്. ഈ പറ്റിപ്പിടിച്ച് ഇതിങ്ങനെ എൻഡോമെട്രിയത്തിൽ നിന്ന് ആ ഒരു പരിധിയിൽ നിന്നാണത് വളരുന്നത്. ആ ഒരു സമയമാണ് നിങ്ങളുടെ ഇംപ്ലാന്റേഷൻ സമയം എന്ന് പറയുന്നത്. ഏകദേശം ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിന്റെ പകുതി വരെയൊക്കെ ഈ ഒരു പ്രോസസ്സ് നടക്കാം, അതായത് ഇതിന്റെ ഭ്രൂണത്തിന്റെ വളർച്ച നടക്കാം. ശരിക്കും ഇംപ്ലാന്റേഷൻ സമയം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഓവുലേഷൻ കഴിഞ്ഞ് 6 to 12 ഡേയ്സ് ആണെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു കുഞ്ഞ് പറ്റിപ്പിടിച്ച് ആ വളർന്നു വന്ന് കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു ഒരു കറക്റ്റായിട്ടൊരു പ്രഗ്നൻസി നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതായത് നമ്മളോട് പറയില്ലേ, ആദ്യത്തെ ഒരു ട്രൈമസ്റ്റർ, അതായത് ആദ്യത്തെ 3 മാസം നല്ലപോലെ ശ്രദ്ധിക്കണമെന്ന് പറയില്ലേ. അങ്ങനെ പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് എന്തും സംഭവിക്കാം. അതായത് നിങ്ങൾക്ക് ആ ആരോഗ്യത്തോടുള്ള ഒരു കുഞ്ഞ് കറക്റ്റായിട്ട് വളരാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ഇംപ്ലാന്റേഷനെ ബാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വരുന്ന ജലദോഷം, തുമ്മൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുടെ ഇംപ്ലാന്റേഷനെ ബാധിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്ത് നിങ്ങൾ പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡി ടെമ്പറേച്ചറും ഇൻക്രീസ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ഹോർമോണൽ ചേഞ്ചസ് മൂലം ഉണ്ടാകുന്നതാണ് ഈ ബോഡി ടെമ്പറേച്ചർ ഇൻക്രീസ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഈ ജലദോഷവും തുമ്മലും ഒക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കൽ പോലും ഇത് നിങ്ങളുടെ ഇംപ്ലാന്റേഷനെ അഫക്റ്റ് ചെയ്യില്ല. മറിച്ച് നിങ്ങൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ ജലദോഷവും തുമ്മലും നിങ്ങളിലുള്ള വേറെ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾക്ക് ശരിക്കും ഒരു പനി വരുന്നതിൻ്റെ ലക്ഷണമായിട്ട് വരുന്നതാണോ എന്നും കൂടി നിങ്ങൾ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വയം ചികിത്സിക്കാതെ നിങ്ങൾ ഹോം റെമഡീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് സ്വയം ചികിത്സിക്കരുത് എന്ന് ഉദ്ദേശിച്ചത് ഇംഗ്ലീഷ് മെഡിസിൻസ് മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങി കഴിക്കരുത് എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഡോളോ കഴിക്കുന്നവരുണ്ടാകും, അതുപോലെ തന്നെ ഇപ്പോൾ തുമ്മലുണ്ടെങ്കിൽ തുമ്മലിൻ്റെ മരുന്ന് മെഡിക്കൽ ഷോപ്പിൽ പോയി പറഞ്ഞ് വാങ്ങിക്കുന്നവരുണ്ടാകും, ജലദോഷത്തിൻ്റെ മരുന്ന് പോയി വാങ്ങിക്കുന്നവരുണ്ടാകും. അങ്ങനൊരു പ്രവൃത്തി നിങ്ങൾ ചെയ്യരുത്. അങ്ങനെയുള്ള മെഡിസിൻസ് നിങ്ങൾ പോയി വാങ്ങിക്കാതെ ഈ ഹോം റെമഡീസ് ഉണ്ടാവില്ലേ, അതായത് ആവി പിടിക്കുക, ചുക്ക് കാപ്പി കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളിൽ പറ്റിപ്പിടിച്ചൊരു കുഞ്ഞ് വളരുകയാണെങ്കിൽ ആ കുഞ്ഞിനും യാതൊരു തരത്തിലുള്ള മോശവും ഉണ്ടാക്കില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഹോം റെമഡീസ് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സ് ഉണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് ഒന്നും എടുക്കാതിരിക്കുക. ആൻറ്റിബയോട്ടിക്സിൻ്റെ കോഴ്സൊക്കെ ഇംപ്ലാന്റേഷൻ സമയത്ത് ചെയ്യുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പ്രഗ്നൻസി കൺഫേം ചെയ്ത് കഴിഞ്ഞാലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള ഇംഗ്ലീഷ് മെഡിസിൻസ് വാങ്ങിച്ച് കഴിക്കുകയോ ഡോളോ പാരസെറ്റാമോളോ തുടങ്ങിയവ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അവർ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള മരുന്ന് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഇംപ്ലാന്റേഷൻ സമയത്ത് നിങ്ങൾക്ക് ജലദോഷവും തുമ്മലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയുന്ന എളുപ്പത്തിലുള്ളൊരു ഹോം റെമഡിയും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ആവി പിടിക്കുക എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഈ ആവി പിടിക്കുന്ന മെഷീൻ ഉണ്ട്. അതല്ലെങ്കിൽ തന്നെ ആവി പിടിക്കുന്ന മെഷീൻ ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മുടെ സ്റ്റീൽ പാത്രം ഉണ്ടാവുമല്ലോ, വാവട്ടം ചെറുതായിട്ടുള്ള സ്റ്റീൽ പാത്രം. ഈ പുട്ടുകണയുടെയൊക്കെ പോലെയുള്ള ഒരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് പനിക്കൂർക്ക, അതുപോലെ തുളസി ഇല, പിന്നെ നമ്മുടെ ഉള്ളി, ഇത് മൂന്നും കൂടി പയ്യെ ഒന്ന് ചതച്ചിട്ട് അത് കുറച്ച് നേരം ഒന്ന് തിളച്ചു വരികയാണെങ്കിൽ അത് പിടിച്ചിട്ട് ആവി കൊള്ളുന്നത് നല്ലതായിരിക്കും. നമ്മൾ വിക്സ് പുരട്ടുന്നതിനേക്കാളും നല്ലതായിരിക്കും നമ്മൾ അത് പിടിച്ചിട്ട് ആവി കൊള്ളുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ചുക്ക് കാപ്പി ഉണ്ടാവുമല്ലോ, ചുക്ക് കാപ്പിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. 10 രൂപയ്ക്ക് പാക്കറ്റിന് ഉണ്ടാവുള്ളൂ. ആ ചുക്ക് കാപ്പി പൊടിയൊക്കെ തിളപ്പിച്ചിട്ട് ചായയായിട്ട് കുടിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഈ സമയത്ത് ഇംപ്ലാന്റേഷൻ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റുന്നതിന് ഈ റെമഡീസ് എല്ലാം നിങ്ങളെ സഹായിക്കും. അപ്പോൾ മെഡിസിൻസ് ഒന്നും പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ കൺക്ലൂഡ് ചെയ്യുന്ന പോർഷനിൽ ഞാൻ ഒന്നും കൂടി പറയുകയാണ്. നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ജലദോഷം, തുമ്മൽ, ചുമ എന്നീ കാരണങ്ങൾ നിങ്ങളുടെ ഇംപ്ലാന്റേഷൻ നടക്കുന്നതിനെ ഒരിക്കലും മോശകരമായിട്ട് ബാധിക്കില്ല. പക്ഷേ അതിനെ തുടക്കത്തിലേ പിടിച്ചു നിർത്താനായിട്ട് ശ്രദ്ധിക്കണം. കൂടുതൽ ശക്തിയിലൊക്കെ നമ്മൾ ചുമച്ചു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. വയറിന് കീഴ്ഭാഗത്തൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുകൊണ്ട് ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ആ വരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിയെടുക്കുക. മാക്സിമം ഹോം റെമഡീസ് മാത്രം നോക്കുക. അതുപോലെ കഴിക്കുന്നുണ്ടെങ്കിൽ മൈൽഡ് ആയിട്ടുള്ള മെഡിസിൻസ്, ഡോസ് കുറഞ്ഞ മെഡിസിൻസ് മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പനിയൊക്കെ വരുന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ പനി മാറ്റി വെക്കുക. കാരണം നമുക്ക് പനിയും ടെമ്പറേച്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് നിങ്ങളിൽ ഉണ്ടാകും. അതല്ലാതെ എല്ലാം നിങ്ങൾക്ക് തുടക്കത്തിലേ വരികയാണെങ്കിൽ ആ സ്റ്റാർട്ടിങ് സ്റ്റേജ് കൊണ്ട് തന്നെ നിങ്ങൾ മാറ്റിയെടുക്കുക. നിങ്ങൾ തുമ്മിയെന്ന് വിചാരിച്ചോ, നിങ്ങൾ ചുമച്ചെന്ന് വിചാരിച്ചോ നിങ്ങളുടെ കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. പേഴ്സണലായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെയിൽ ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതിലേക്ക് മെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.